അല്ല എന്തപ്പ ഉണ്ടായ ഇന്നലെ? എത്തുണ്ടായന്? ഞങ്ങള് പ്ലേഓഫിൽ എത്തി. നിങ്ങള് പ്ലേഓഫിൽ മുമ്പേ എത്തിയാണ്, പക്ഷെ ഞങ്ങളോട് നിങ്ങൾ ജയിക്കും അതോടുകൂടി 2 പോയിന്റ് മുൻഗണന കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ബന്ധം ഉണ്ടായത്. എത്തപ്പോ ഉണ്ടായത്? ഞങ്ങൾ തോറ്റു. ഞങ്ങളോട് ഞങ്ങളൊരു വളരെ ചെറിയ റൺ എടുത്തിട്ട് എടുക്കാൻ വേണ്ടി നിങ്ങൾ മുട്ടടിച്ച് ആ തോറ്റ കഴിച്ചില്ലായി. അല്ല, ഈ ചെറിയ റണ്ണിൽ ഒതുക്കി ഞങ്ങളെ ബോളർമാരാണ്. അത്രേ തലന്റെ ബാറ്റും കൊള്ളാതായപ്പോൾ അത് സംഭവിച്ചല്ലേ. ഇവിടെ 2ാമത്തെ തവണയാണ് ഈ എം എസ് ധോണി പന്തിന്റെ മുന്നിൽ തല കുനിച്ച് അങ്ങനെ നടക്കണം. ഇന്നലെ പന്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു, ഒരു മികച്ച ഒരു സർപ്രൈസ് ആണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പന്തിന്റെ ബർത്ത്ഡേക്കുള്ള കളി നമ്മൾ കണ്ടു. അത് മറ്റേ വേറെ ചെക്കന്മാർ കളിച്ച് ജയിക്കണേ. ഇത് ഓനെ കണ്ട് വന്ന് കഴിക്കാൻ ഒരു ക്യാച്ച് ഒന്ന് രക്ഷപ്പെട്ടോ, പിന്നെ മേത്തോട്ടാന്നൊക്കെ വെക്കാം വിടാ. പിന്നെ ഒരു LBW അപ്പീല്, അത് നമുക്ക് മറ്റേ റിവ്യൂ ലോസ്റ്റ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഒരു സ്റ്റംപിങ് ചാൻസ് കഴിച്ചില്ലായി. കോട്ടം അടുത്ത ബോളിൽ ബൗണ്ടറി അടിച്ച് അടുത്ത ബോളിൽ പിന്നെ അടിച്ച് ഔട്ടായി. ഏത്ത ഉത്തരവാദിത്തം എങ്ങനെ ഓരോ അവനൊക്കെ പിടിച്ചിട്ട് ക്യാപ്റ്റൻ ആക്കിയത്? ഇന്ത്യൻ ടീമിന് ക്യാപ്റ്റൻ ആക്കി നമ്മൾ ഓരോരുത്തർ പറഞ്ഞത്. ഉത്തരവാദിത്തത്തെ കുറിച്ച് സംസാരിക്കുന്ന ആളെ നോക്കി CSK ഫാൻ. ഇന്നലെ ധോണി കാണിച്ച അത്ര സമയത്ത് അദ്ദേഹം ഗ്രീസിലേക്ക് വന്നു, ടീം അധികം തകർന്നില്ല എന്ന് ഉറപ്പ് വരുത്തി. അദ്ദേഹം 15 ഓവർ നിന്നതിന്റെ ശേഷം പിന്നെ അടിക്കാൻ ശ്രമിച്ചപ്പോ അദ്ദേഹത്തിന്റെ പ്രായം പരിഗണിക്കണം, അതുകൊണ്ട് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ഉത്തരവാദിത്തത്തിന്റെ ഒരു കുറവും കാണിച്ചില്ല. ഇതുപോലുള്ള ലാക്ക് ഓഫ് റെസ്പോൺസിബിലിറ്റി ധോണിന്റെ ഭാഗം ഇന്നലെ ഉണ്ടായിട്ടില്ല. ഇതിപ്പം ഡൽഹി ജയിച്ചു പോണത് നിങ്ങൾ ഈ പറഞ്ഞ പന്തിന്റെ ക്യാപ്റ്റൻസി ഉണ്ടെന്നല്ല, ആ ഒരു നല്ല പ്ലേയേഴ്സ് ഉള്ളതുകൊണ്ട് ജയിച്ചാണ്. എന്നിട്ട് ഓന്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് എന്തൊക്കെ കളി! 28 പന്തിൽ നിന്ന് 17 or 18 റൺസ് മാത്രം. എന്തൊരു അവസ്ഥയാണ്! തകർന്നു പോയപ്പോ ടീമിനെ സമയത്ത് മൂപ്പരെ പ്രായവും കാര്യങ്ങളൊക്കെ നമ്മൾ കണക്കാക്കണം, അതുകൊണ്ട് അക്സലറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അത് നമ്മൾ അംഗീകരിക്കുന്നു. പഴയ ധോണിയല്ല, അദ്ദേഹത്തിന് 40 വയസ്സുണ്ട്. ഇതിപ്പോ 10-20 വയസ്സിന്റെ ഇപ്പം 20സിലല്ലേ, ഏർലി 20സിലുള്ള ഒരാളുള്ളൂ അങ്ങനെ കളിക്കണേ. അപ്പോഴോ ഈ ഏർലി 20സിൽ ധോണി എങ്ങനെയാണ് കളിച്ചിരുന്നത്? വിഷയം പന്ത് ഭയങ്കര കളിയാണെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ വിശദീകരിക്കുന്നത്. അതല്ല, ഈ പ്രായത്തിൽ ധോണിയോട് കളിക്കാൻ പന്തല്ലോ പറഞ്ഞത്. ധോണി കളിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ധോണി കളിക്കുന്നതിനെക്കാളും വലിയ ആളാണെന്നുള്ള വർത്തമാനം പറഞ്ഞു. ഈ സീസണിൽ പന്ത് ധോണിന്റെ മുമ്പിൽ ഒന്നുമല്ല. ഈ സീസൺ സമ്മതിച്ചാൽ ഇന്നത്തെ ലാക്ക് ഓഫ് റെസ്പോൺസിബിലിറ്റി. ഈ പ്രായത്തിൽ ഇന്ത്യനൊക്കെ എത്ര കളികളിൽ ധോണി അടിച്ച് പാർട്ടി ായും വലിയ ആളാണ്. ചരിത്രം ചരിത്രം മാത്രമാണ് ഇവിടെ വളം. ചരിത്രം ഈ IPL 2 തവണയും ധോണി തല കുനിച്ച് പന്തിന്റെ മുമ്പിൽ തല കുനിച്ച് ഡൽഹിത്തെ നല്ല കളിക്കാരുടെ മുമ്പിൽ അല്ല പറഞ്ഞ കേട്ടാ. ധോണി ആണല്ലോ CSK മുഴുവൻ ജയിപ്പിച്ചത്. എല്ലാ കളിയിലും ധോണി പരാജയം, സമ്പൂർണ്ണ പരാജയം. സീസണിൽ സമ്പൂർണ്ണ പരാജയം തല കൊണ്ട് തന്നെയാണ് ഇന്നലെ ടീം ആ കളി അക്കോളത്തിന് മുമ്പിൽ എത്തിച്ചത്. തല കൊണ്ടാണ് തോറ്റത്. ഡെയിൻ ബ്രാവോയെ അനാവശ്യമായി കൊണ്ടുവരുന്നു, റൺസുകൾ വളരെ എക്സ്പീരിയൻസ് ഗൗതം വിട്ടോണ്ടാണ്, എല്ലാതെ വേറെ വിഷയമൊന്നുമല്ല. എല്ലാതെ പങ്കള് വലിയ അളി കളിച്ച് ഗൗതം ആ ക്യാച്ച് വിട്ടില്ല. ഞാനൊരു കാര്യം പറയാം, കഴിഞ്ഞ 2 മത്സരങ്ങൾ CSK പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ CSK താരങ്ങളുടെ കുഴപ്പം, ധോണിക്ക് ഒരു കുഴപ്പമില്ല. അതിന് മുമ്പത്തെ മത്സരങ്ങളൊക്കെ ധോണി ബാറ്റ് കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും CSK ജയിച്ചിട്ടുണ്ട്. അപ്പൊ ധോണിക്ക് ക്രെഡിറ്റ്, അതായത് കുട്ടിയാളെ അടിച്ച് ജയിക്കുമ്പോ ക്രെഡിറ്റ് ധോണിക്ക്, കുട്ടിയാളെ തോൽപ്പിച്ചുമ്പോ അല്ലെങ്കിൽ ധോണിയും കൂടി. പന്ത് ഭയങ്കര സംഭവം എന്ന് പറഞ്ഞത് ഇതേ രൂപത്തിൽ തന്നെയാണ്. ധോണിയും കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു തോൽവി വരുമ്പോ അദ്ദേഹം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചുകൊണ്ട് ക്രെഡിറ്റ് ഇല്ല. ആ ഒരു ധോണി ഹാട്രിക് നോർക്ക് തീ തുപ്പുന്നത് പന്തിന്റെ ഉഷാറുണ്ട്, ശിഖർ ധവൻ ബാറ്റ് ചെയ്യുന്നത് പന്തിന്റെ ഉഷാറുണ്ട്, ഭയങ്കര ക്യാപ്റ്റൻസി. ഞങ്ങളുടെ ഉഷാറാണ്, അല്ല ഞങ്ങൾ ക്യാപ്റ്റന്റെ ഉഷാറുണ്ടല്ല ഞങ്ങൾ സമ്മതിച്ചാൽ. അല്ലാതെ പന്ത് ധോണിക്കായും വലിയാന്ന് പറഞ്ഞാൽ സമ്മതിക്കാൻ പറ്റൂല. ഈ IPL 2 തവണ ധോണിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ IPL മികച്ച പന്ത് തന്നെയാണ്. ഇന്നലത്തെ തോൽവി CSK തോൽവി അത് ധോണി കാരണമാണ്. അമ്മാതിരി കാട്ടിക്കൂട്ടലാണ് അദ്ദേഹം ഗ്രീസിൽ കാണിച്ചത്. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടലെ? പ്പോ മൂപ്പര് റൈഡും കൂടി പിടിച്ചു നിന്നിട്ടാണ് അത് അങ്ങനെ എത്തിച്ചത്. ടീമിന് സമയത്ത് മൂപ്പർക്ക് അക്സലറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സീസണിലെ അവസാന ഓവറുകളിലൊക്കെ മികച്ച രൂപത്തിൽ കളിച്ച് രവീന്ദ്ര ജഡേജൻ എന്തുകൊണ്ട് കരക്കത്തിരുത്തി? തോന്നുകയാണ് ആ സമയത്ത് കറക്റ്റ് ധോണി തന്നെയാണ്. 18 ഓവറിനേശം മൂപ്പർക്ക് അക്സലറേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് മാത്രം അവിടെ തെറ്റില്ല.
ആ സമയത്ത് ഈ മറ്റേ രവീന്ദ്ര ഏട്ടനെ വിടണമെന്നുള്ള പത്തിരുപത് റണ്ണ് സി എസ് കെക്ക് ഉണ്ടായെങ്കിൽ ഒരു വിജയ സാധ്യതയെങ്കിലും ഉണ്ടായിരുന്നു. ആ റൺ എടുക്കാൻ ഇട്ടില്ലെങ്കിൽ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞേക്കാരുടെ ക്യാച്ച് പോയതാണ് പ്രശ്നമായത്. പത്തിരുപത് റൺസ് എടുക്കാൻ കെൽപ്പുള്ള രവീന്ദ്ര ജഡേജൻ അവിടെ കരക്കെ തിരുത്തിയാണ്ട് ഈ ധോണി ഇവിടെ ബോൾ അങ്ങനെ വേസ്റ്റ് ആക്കി. സ്റ്റംപിനടിച്ച് പോകാൻ പറ്റുമോ ധോണിക്ക്? അങ്ങനെ പോകേണ്ടി വരും. അങ്ങനെ അങ്ങനെ കളിനെ നാശാക്കാനൊന്നും ധോണിനെ കിട്ടൂല. ഇറങ്ങിയതെന്ന് പറഞ്ഞ ആ സമയത്ത് ഒരു പർപ്പസ് ഉണ്ടായിരുന്നു, കൃത്യമായിട്ട് ഉപ്പർ ചെയ്തേക്കണം. അതിന്റെ ശേഷം രണ്ടാം ഘട്ടത്തിൽ അക്ഷരം അത്ര മാത്രം അല്ലാതെ കളിനെ മോശമാക്കാൻ വേണ്ടി സ്റ്റംപിനടിച്ച് പോകണം എന്നൊക്കെ പറഞ്ഞ ധോണി ആ വീണ സമയത്ത് തകരാതെ രക്ഷപ്പെടുത്തി, അത്ര തന്നെ ഉള്ളു. ധോണി ഇന്നലെ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ മോശമാണ്, ക്യാപ്റ്റൻ എന്ന നിലയിൽ മോശമാണ്. ഉഷാറായതുകൊണ്ടാണ് പന്ത് ഇരുപതോ ആ ഒരു കളി ഇരുപതോ ഓവർ വരെ നീണ്ടുപോയത്. അതെ, ഡെൻ ബ്രാവോ ആ സമയത്ത് കൊടുത്തു വളരെ എക്സ്പീരിയൻസ്ഡ് ബൗളർ ആണ്. ബ്രാവോ ഉഷാറായിക്കണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ധോണി, ക്രെഡിറ്റ് ധോണിക്ക് ആ സമയത്ത് ബ്രാവോ എന്തൊരവസ്ഥ. ബ്രാവോ വൈഡ് എറിഞ്ഞ ഉത്തരവാദിത്വം ഒന്നും ധോണി കേൾക്കാൻ പറ്റില്ല. ബ്രാവോ വിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ ആ സമയത്ത് ധോണിയാണ് അത് കളിക്കാരെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ തലക്കറിയാം. അതിന്റെ ഭാഗമായിട്ടാണ് മൂപ്പര് കൂടുന്നത്. പക്ഷെ മൂപ്പര് വൈഡ് എറിയാട്ടോ, ക്യാച്ച് വിടാ വൈഡ് എറിയാ. അതിനൊന്നും ഇപ്പൊ ധോണിക്കൊന്നും പറയാണ്ടാവില്ല. ഞാൻ പറഞ്ഞത് ഇന്നലത്തെ തോൽവിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ധോണിക്കാണ്. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഇന്നലത്തെ തോൽവിയുടെ ഉത്തരവാദിത്തം പറഞ്ഞു കപ്പ് കിട്ടുവാ. ഞങ്ങൾക്ക് കിട്ടുവോ അതിലൊരു സംശയം വേണ്ട. ഞങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ ഇങ്ങനെ ഒരു ഒറ്റ കപ്പ് പോലും ഇല്ലാത്ത ടീമല്ല. കപ്പിന്റെ കണക്ക് പറയാൻ പറ്റില്ല. പഴയ ചരിത്രം ഒക്കെ വായിച്ചല്ലോ, ഈ ചരിത്രം മറന്നുള്ള പോക്കുണ്ടല്ലോ, അത് അത്ര നല്ലതല്ല.